ഫ്രണ്ട്സ്, എല്ലാവർക്കും അപ്രമേയ സ്വാഗതം. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൊച്ചുകുട്ടികൾക്കുള്ള ഒരു കാര്യമായിരിക്കും ഓൺലൈൻ ക്ലാസ്. അപ്പൊ എന്റെ ഓൺലൈൻ ക്ലാസ്സിൽ എന്റെ ഒരു ഫേവറേറ്റ് മാം തന്ന ഒരു ഗിഫ്റ്റ് ആണ് നമ്മൾ ഇന്ന് അൺബോക്സിങ് ചെയ്യാൻ പോണത്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പൊ ഒരു ഡയറി മിൽക്കാണ് നമ്മുടെ ഗിഫ്റ്റ്. നമ്മളപ്പോ അത് അൺബോക്സിങ് ചെയ്യാൻ പോണം. അതിന്റെ മുമ്പ് നമുക്ക് നോക്കാനുള്ളത് ഇത് 100 രൂപയുടെ സാധനമാണ്. പിന്നെ 130 ഗ്രാമുമാണ്. അപ്പൊ നമുക്കിത് അൺബോക്സിങ് ചെയ്യാം. നമ്മള് കത്രയും വെച്ചാണ് അൺബോക്സിങ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ സാധനം എത്തി മോനെ. ഇതെന്റെ ഫേവററ്റ് ആയ മനീഷ മാം തന്ന ഗിഫ്റ്റ് ആണ്. അപ്പൊ അടിപൊളിയല്ലേ ഇത്? ഓക്കെ, അപ്പൊ ഇത് നമ്മളൊന്ന് തിന്നു നോക്കുകയാണ്. അകത്ത് പ്രത്യേകിച്ച് സാധനമൊന്നും ഇല്ല കേട്ടോ. അടിപൊളിയാണ്, നല്ല സൂപ്പർ സാധനം. ക്രിക്കറ്റിന്റെ ഒക്കെ എംബ്ലം, ക്രിക്കറ്റിന്റെ ബോളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഈ കവറിന്റെ അകത്ത് കവറിൽ എഴുതിയിട്ടുണ്ട് ചാമ്പ്യൻസ് പാക്ക്. കാണുന്നുണ്ടോ? ഓക്കെ, അപ്പൊ ഇതെന്റെ ഫേവറേറ്റ് ടീച്ചർ മനീഷ മാം തന്ന ഗിഫ്റ്റ് ആണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. മനീഷ മാം, ഐ ലവ് യു. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ. എല്ലാരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ദയവ് ഇതെല്ലാം ചെയ്യുക. ബൈ.